വാട്ടർ ഒഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടെസ്റ്റ് ആണ്. ഹലോ ഫ്രണ്ട്സ്, Picturesque7ന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് OnePlusന്റെ അൺബോക്സുമായിട്ടാണ്. നമുക്കറിയാം OnePlus 8 Pro. OnePlus 8 Proയുടെ അൺബോക്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വളരെ മികച്ച ഒരു ഫോൺ തന്നെയാണ് OnePlus 8 Pro. അപ്പോൾ നമുക്കിത് OnePlus 8 Pro ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് അതിൻ്റെ ബോക്സ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെ ഉള്ളത് നോക്കാം. ഇതിൽ ഫസ്റ്റ് തന്നെ ബോക്സ് തുറക്കുമ്പോൾ കിട്ടുന്നത് ഫോണാണ് ആദ്യം കിട്ടുന്നത്. അപ്പോൾ ഫോൺ അവിടെ മാറ്റി വെക്കാം. വേറെ എന്തൊക്കെ ഉള്ളത് നോക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് എന്ന് പറയുന്നത് ഇതിൻ്റെ എന്താ നോക്കാം. കുറച്ച് പേപ്പേഴ്സും കാര്യമില്ലാണ്. ഇതിൻ്റെ OnePlusൻ്റെ ലോഗോയും പിന്നെ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഗൈഡും കാര്യമില്ലാണ്. അപ്പോൾ നമുക്കത് അവിടെ നോക്കാം. വേറെ എന്തൊക്കെയുള്ള നോക്കാം. പിന്നെ ഇതിലുള്ളത് ചാർജറാണ്. ചാർജർ 30 വാട്ടിലുള്ള ചാർജറാണിത്. നമുക്കിത് C ടൈപ്പിൻ്റെ ചാർജർ ഏകദേശം ഒരു 50% 25 മിനിറ്റ് കൊണ്ട് കയറി കിട്ടും. നല്ല ഫാസ്റ്റ് ചാർജിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിലുള്ളത് കേബിളാണ്. USB കേബിളുണ്ട്. C ടൈപ്പാണ്. അത്രയേ ഉള്ളത്, വേറെ ഒന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ നമ്മളെ ഫോൺ ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തുറന്നു നോക്കാം. ഒരു കവറെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. നല്ല അടിപൊളി സാധനം ഇതാ OnePlus 8 Pro. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ എടുത്ത് പറയേണ്ടതെന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണിക്സ് ബ്ലാക്കാണ് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. വളരെ ഡിമാൻഡായിട്ടുള്ള കളറാണ്. സാധാരണ നമുക്ക് ഈ ബ്ലാക്കൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പല കളറിലായിട്ടാണ് വരുന്നത്. ഈ ബ്ലാക്ക് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പണിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ 4 ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ക്യാമറയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഫിംഗർ പ്രിൻ്റ് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. അതിൻ്റെ സ്പീഡും കാര്യമൊക്കെ എങ്ങനെയാണെന്ന് നോക്കിക്കളയാം. അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫിംഗർ പ്രിൻ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സ്പീഡുണ്ട് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കാണാൻ പറ്റും, നല്ല സ്മൂത്തായിട്ട് വർക്കാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ റിഫ്രഷ് റേറ്റാണ്. 120 Hz റിഫ്രഷ് റേറ്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യാൻ പറ്റുമോ അറിയില്ല. കാരണം നിങ്ങളുടെ ഫോണും 120 Hz റിഫ്രഷ് റേറ്റുള്ള ഫോണായിരിക്കണം. അത് ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കണം. നല്ല സ്മൂത്താണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കളർ തന്നെയാണ് ബ്ലാക്ക്. പക്ഷേ ഇതിൽ ഫിംഗർ പ്രിൻ്റ് ബാക്ക് ബോഡി ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിൻ്റ് പതിയും. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ക്യാമറയാണ്. ക്യാമറ എന്ന് പറയുന്നത് ക്വാഡ് ക്യാമറയാണ്. 4 ക്യാമറ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇത് മെയിൻ ക്യാമറ എന്ന് പറയുന്നത് 48 മെഗാ പിക്സലാണ്. നമുക്ക് ഇതിൽ ഓപ്ഷനിൽ 12 മെഗാ പിക്സലിലേക്കും 48ലേക്കും മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പോർട്രേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നൈറ്റ് സ്കേപ്പ്, പിന്നെ പ്രോ മാനുവലി ക്യാമറ സെറ്റിങ്സ് ചെയ്യാനുള്ള പ്രോ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് വീഡിയോ ആണ്. നമുക്കിത് 4K 60 ഫ്രെയിം പെർ സെക്കൻഡിലൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നല്ല അൾട്രാ വൈഡ് ആംഗിളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് റിവ്യൂ എന്ന് പറയുന്ന ക്യാമറ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. പിന്നെ സ്ലോ മോഷൻ, പിന്നെ അതേപോലെ തന്നെ പനോരമ, ടൈം ലാപ്സ്, ഒരുപാട് ഓപ്ഷൻ ക്യാമറയ്ക്ക് കാര്യമായ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്കിത് നേരത്തെ പറയാൻ വിട്ട ഒരു കാര്യം, ഇതിൻ്റെ കൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കവർ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കവറാണ്, ട്രാൻസ്പെറൻറ്റ് നെവർ സെറ്റിൽ എന്നൊക്കെ എഴുതിയിട്ട് OnePlusൻ്റെ ഒരു എഴുത്തൊക്കെ വരുന്ന നല്ലൊരു സ്റ്റൈലിഷ് കവർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED ഡിസ്പ്ലേ കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു ബട്ടർ സ്മൂത്ത് ഒരു ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടും. നല്ല യൂസ് ചെയ്യാനൊക്കെ അടിപൊളി ഫീലിംഗ് ആയിരിക്കും. അത് ഉപയോഗിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൻ്റെ 865 ചിപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗെയിമിംഗ് ആയാലും എന്തായാലും വീഡിയോ പ്ലേ ആയാലും എത്ര വലിയ ക്ലാരിറ്റി ഉള്ളതായാലും ഒരു ലാഗിങ് ഫീൽ ചെയ്യില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് നമ്മൾ ബാറ്ററി ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് 4510 mAh ബാറ്ററിയും അതുപോലെ തന്നെ 30 വാട്ടിൻ്റെ ചാർജിങ്ങും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിവേഴ്സ് ചാർജിങ് നമുക്ക് ഇയർബഡ്സും അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചും ഒക്കെ റിവേഴ്സ് ചാർജിങ് ചെയ്യുന്നതിന് വളരെ യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ആണ്, ഫാസ്റ്റ് വാർപ്പ് ചാർജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലേഷ്യൽ ഗ്രീനും അതേപോലെ തന്നെ അൾട്രാ മറൈൻ ബ്ലൂവും പിന്നെ അതുപോലെ തന്നെ ഓണിക്സ് ബ്ലാക്കുമാണ് ഇതിൻ്റെ കളർ വരുന്നത്. പിന്നെ ഇതിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 8128 വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 12256 വേരിയൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണാൻ കഴിയും അവരെ OnePlusൻ്റെ ബ്രാൻഡിങ് പോലും ഒരു നല്ലൊരു സ്റ്റാൻഡേർഡിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണാൻ പറ്റും നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസിങ് തന്നെയാണ്. 59,999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് 12256 വേരിയൻറ്റിനാണ് 59,999 വരുന്നത്. അതേപോലെ തന്നെ 54,999 വരുന്നത് ഇതിൻ്റെ 8128 ആണ്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഇത് തന്നെ ആയിരിക്കും ബെറ്റർ. കാരണം ചെറിയൊരു ഡിഫറൻറ്റേ വരുന്നുള്ളൂ. കുറച്ച് കൂടിയ വേരിയൻറ്റിനായിരിക്കും യൂസ്ഫുള്ളായിട്ട് നമുക്ക് നല്ലത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് വാട്ടർ റെസിസ്റ്റാണ്. ഫോൺ വാട്ടർ റെസിസ്റ്റാണ്. നമുക്കൊരു 30 മിനിറ്റ് നേരമൊക്കെ വെള്ളത്തിലിടാൻ പറ്റും. നമ്മൾ വാട്ടർ ഒഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ റെസിസ്റ്റാണ്. അത് വളരെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഈ ഫോൺ എന്ന് പറയുന്നത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഫോണാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫോൺ കിട്ടിയത്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തന്നെ ബെല്ലൈക്കണും എനാബിൾ ചെയ്യുക. അപ്പോൾ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നതാണ്.